Experiment number 4, simulation of pressure changing equipment in DWSIM compressor and expander. നേരത്തെ നമ്മൾ പമ്പ് യൂസ് ചെയ്തതിലൂടെ കംപ്രസറും എക്സ്പാൻഡറും ഒരു നാച്ചുറൽ ഗ്യാസ് അതിന്റെ കോമ്പോസിഷൻ നിന്നിട്ടുണ്ട് 9 എലമെന്റ്സ് ഓഫ് അതിൽ 9 components ഉണ്ട്. മീഥേൻ, ഈഥേൻ, പ്രൊപ്പേൻ, ഐസോബ്യൂട്ടേൻ, എൻബ്യൂട്ടേൻ, ഐസോപെന്റേൻ, എൻപെന്റേൻ, എൻഹെക്സേൻ ആൻഡ് എൻഹെക്സേനാറ്റ് 100 ഡിഗ്രി സെൽഷ്യസും 1 bar പ്രഷറുമാണ് ഫീഡ് ചെയ്യുന്നത്. കംപ്രസറിന്റെ എഫിഷ്യൻസി 30%, ഫ്ലോ റേറ്റ് 100 kmol/h, ഔട്ട്ലെറ്റ് പ്രഷർ 5 bar. നമ്മുടെ തെർമോഡൈനാമിക് പ്രോപ്പർട്ടി പാക്കേജ് എന്ന് പറയുന്ന റോബിൻസൺ ഇക്വേഷൻ ഓഫ് സ്റ്റേറ്റ് PR. ഡിറ്റർമിൻ ദ ഔട്ട്ലെറ്റ് ടെമ്പറേച്ചർ ഓഫ് ദ നാച്ചുറൽ ഗ്യാസ്. നാച്ചുറൽ ഗ്യാസിന്റെ ഔട്ട്ലെറ്റ് ടെമ്പറേച്ചർ കണ്ടുപിടിക്കണം. പാർട്ട് എ നമ്മൾ യൂസ് ചെയ്യുന്ന ബ്ലോക്സ് കംപ്രസറും, പാർട്ട് ബിയിൽ നമ്മൾ എന്താ യൂസ് ചെയ്യുന്ന എക്സ്പാൻഡറും ആയിരിക്കും. അപ്പൊ ആദ്യം പാർട്ട് എ ചെയ്യാം. ഇവിടെ നമ്മൾ കോമ്പൗണ്ട്സ് എല്ലാം എടുത്തിട്ടുണ്ട്, അതിന്റെ കോമ്പോസിഷൻസും കൊടുത്തിട്ടുണ്ട്. ഇനി കംപ്രസർ പ്രഷർ ചേഞ്ചസ് ഇൻ കംപ്രസർ എടുക്കാം. കംപ്രസർ ഡബിൾ ക്ലിക്ക് ചെയ്യുക. കാൽക്കുലേഷൻ ടൈപ്പിൽ ഔട്ട്ലെറ്റ് പ്രഷർ എത്രയാണ് തന്നിരിക്കുന്നത്? 5. അതിന്റെ എഫിഷ്യൻസി 30% ആണ് ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ളത്. അപ്പോൾ ഔട്ട്ലെറ്റ് പ്രഷർ 5 കൊടുത്ത് നമ്മുടെ എഫിഷ്യൻസി 30. തെർമോഡൈനാമിക് പ്രോസസ്സ് അഡയബാറ്റിക് ആയിട്ട് തന്നെ വെക്കണം. ഇത് നമ്പർ 1 ആണെങ്കിൽ ഇൻലെറ്റ് എന്ന് കൊടുക്കാം. ഇൻലെറ്റ് ഔട്ട്ലെറ്റ് കംപ്രസർ എനർജി സ്ട്രീം. മാസ്റ്റർ പ്രോപ്പർട്ടി ടേബിൾ ഔട്ട്ലെറ്റിന്റെ ടെമ്പറേച്ചർ ആണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ടെമ്പറേച്ചർ നമുക്ക് ഔട്ട്ലെറ്റ് ടെമ്പറേച്ചർ 264.187 കിട്ടി. ഇനി അടുത്തത് നമ്മുടെ പവർ കിട്ടും, എനർജി സ്ട്രീമിന്റെ. അതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്യാം? കംപ്രസർ എടുക്കും. കംപ്രസർ പവർ റിക്വയർഡ് 48.78. അപ്പോൾ എ പാർട്ട് ക്വസ്റ്റ്യൻ കഴിഞ്ഞു. പാർട്ട് ബി മിക്സ്ചർ ഓഫ് നാച്ചുറൽ ഗ്യാസ്, മീഥേൻ, ഈഥേൻ ആൻഡ് പ്രൊപ്പേൻ. ഈ 3 കമ്പോണൻസ് ആണുള്ളത്. 50%, 30%, 20%. ഇൻലെറ്റ് ടെമ്പറേച്ചർ 25 ഡിഗ്രി സെൽഷ്യസും 20 bar. അതുപോലെ എഫിഷ്യൻസി 30% തന്നെ. ഫ്ലോ റേറ്റ് 100 kmol/h തന്നെയാണ്. ഔട്ട്ലെറ്റ് പ്രഷർ 5 bar. ഔട്ട്ലെറ്റ് ടെമ്പറേച്ചർ കണ്ടുപിടിക്കുക. ഇവിടെ അതെല്ലാം കൊടുത്തിട്ടുണ്ട് കണ്ടീഷൻസ്. ഇവിടെ 25 ഡിഗ്രി സെൽഷ്യസും 20 bar. 25 ഡിഗ്രി സെൽഷ്യസ് 20 bar. ഓക്കെ, നമ്മൾ ഇൻലെറ്റ് കൊടുത്തിന് നമുക്ക് എക്സ്പാൻഡർ എടുക്കാം. എക്സ്പാൻഡർ ഔട്ട്ലെറ്റ് പ്രഷർ എത്ര? 5. അതുപോലെ തന്നെ 30% ആണ് എഫിഷ്യൻസി. ഔട്ട്ലെറ്റ് പ്രഷർ 5. ഇതിന്റെ പേര് മാറ്റാൻ എക്സ്പാൻഡർ ഔട്ട്ലെറ്റ് മാസ്റ്റർ പ്രോപ്പർട്ടി ടേബിൾ. മാസ്റ്റർ പ്രോപ്പർട്ടി ടേബിൾ ഇൻലെറ്റ് ഔട്ട്ലെറ്റ് ടെമ്പറേച്ചർ ആണ് നമ്മൾ കണ്ടുപിടിക്കാനുള്ളത്. ഔട്ട്ലെറ്റ് ടെമ്പറേച്ചർ നമ്മുടെ ഹീറ്റ് എനർജി ആഡ് ചെയ്തത് എക്സ്പാൻഡർ എടുക്കണം. എക്സ്പാൻഡർ പവർ ജനറേറ്റഡ്. ഓക്കെ, ഇത്രയാണ്
അപ്പോൾ ബി പാർട്ടും കഴിഞ്ഞ് ഫോർ എക്സ്പെരിമെന്റ് കംപ്ലീറ്റ്. ഇതാണ് ഇതിന്റെ ഔട്ട്ലെറ്റ് ടെമ്പറേച്ചർ ആണ് ഇത് ചോദിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ എക്സ്പാൻഡറിൽ നിന്ന് കൊടുക്കുന്ന പവർ ജനറേറ്റ് ചെയ്യുന്നത്.